ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഡൂറ്റ് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്തു വെക്കാനായിട്ട് പോകുന്നത് നമ്മുടെ പഴയ ഓയിൽ ക്യാന്, ഇരുമ്പിൻ്റെ ഡ്രമ്മില്ലേ, അതൊക്കെ ഓട്ടയായിട്ടും വെറുതെയൊക്കെ വേസ്റ്റായിട്ടൊക്കെ കിടക്കുന്നതൊക്കെ ഉണ്ടാവും. അത് വെച്ചിട്ട് നമ്മളിന്നൊരു കൂടുണ്ടാക്കി വെക്കാൻ വേണ്ടി പോകണം. ലവ് ബേർഡ്സ് അതുപോലുള്ള അലങ്കാര പക്ഷികളൊക്കെ വളർത്താൻ പറ്റിയിട്ടുള്ള ഒരു കൂടാണ് നമ്മളിന്ന് ഉണ്ടാക്കി വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് തന്നെ കാണാം. ചെറിയ വീഡിയോ ആണ്. അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്തിട്ട് ഒന്ന് ഫുള്ളായിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു കൂടുണ്ടാക്കുന്ന വീഡിയോയിലോട്ടേക്ക് പോയേക്കാം. അപ്പോൾ കൂടിൻ്റെ പണി തുടങ്ങാം. അപ്പോൾ ഇതുപോലുള്ള ഒരു പഴയൊരു ഡ്രമ്മാണ് എടുത്തിട്ടുള്ളത്. പെയിൻ്റൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബാഗൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇവിടെയൊക്കെ തുരുമ്പ് കയറിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. പിന്നെ ബാഗൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഉറപ്പുണ്ട്. നമുക്ക് ടൈൽസ് കട്ടർ വെച്ചിട്ട് ആ തുരുമ്പ് പിടിച്ച ബാഗൊക്കെ ഇത് എന്തായാലും കട്ട് ചെയ്യണം അവിടെ നമുക്ക് നെറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലുള്ള ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്ത് ഒഴിവാക്കി കളയാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ബാഗ് നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ നെറ്റ് കവർ ചെയ്ത് കൊടുക്കുന്നത്. അവിടെയൊക്കെ തുരുമ്പ് പിടിച്ചിടുന്നത്, അതാണ് ഞാൻ കട്ട് ചെയ്തത്. നമുക്കിതൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഗ്രേ കളറാണ് ഇപ്പോൾ അടിച്ചു കൊടുക്കുന്നത്. അതിന് മുമ്പ് ഒരു റെഡ് അടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു നല്ലതായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗ്രേ അടിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ പച്ച നെറ്റാണ് എടുത്തിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള അളവ് എടുത്തിട്ട് കടയിൽ പോയി കട്ട് ചെയ്ത് വാങ്ങിയതാണ്. അപ്പോൾ ഇതിങ്ങനെ കവർ ചെയ്തിട്ട് നമുക്ക് ഡ്രില്ല് വെച്ചിട്ട് ഈ ഹോൾ ഉണ്ടാക്കി നമുക്ക് നെറ്റ്, ബോൾട്ട്, അതുപോലെ വാസറൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ലോക്കാക്കി ഇവിടെ കൊടുക്കാൻ പറ്റും നെറ്റ്. അപ്പോൾ ഇതുപോലെ കുറച്ച് ഹോൾസൊക്കെ ഇട്ടിട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നെറ്റ്, ബോൾട്ട്, വാസർ വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തും ഹോളൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ നെറ്റ് പുറത്തുനിന്ന് കൊടുക്കാം, അല്ലെങ്കിൽ ഉള്ളിൽ നിന്ന് കൊടുക്കാം. ഞാനിവിടെ ഉള്ളിൽ നിന്നാണ് കൊടുക്കുന്നത്. അതെങ്ങനെ ഇട്ടാലും നമുക്ക് ആ ഹോളിലൂടെ വെച്ച് സ്ക്രൂ വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ നെറ്റൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്തും കൂടി നെറ്റ് വെക്കണം. ഇതാണ് അടിഭാഗം. അപ്പോൾ അടിഭാഗത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ലോക്കൽ നെറ്റ് എടുത്താൽ മതി. 40 രൂപയൊക്കെ മീറ്ററിന് വരുള്ളൂ ഇത്. അപ്പോൾ ചെറിയൊരു പീസാണ് ഇത്. നമുക്ക് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ആ ഒരു സ്ക്രൂവിലേക്ക് തന്നെ കയറ്റി വെച്ച് അവിടെ ടൈറ്റാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ബേഡ്സിന് ഇരിക്കാൻ പറ്റിയിട്ടുള്ള കമ്പൊക്കെ ഇപ്പോൾ തന്നെ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ കുടയൊക്കെ വെച്ച് കൊടുക്കുക. പിന്നെ ഇതുപോലുള്ള ചെറിയൊരു തകര ഷീറ്റ് വെച്ച് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇവിടെ. നമുക്ക് ഒന്നും കൂടി ഒരു ടൈറ്റിന് വേണ്ടിയിട്ട് ആ ഒരു നെറ്റ് അവിടെ സെറ്റായി നിൽക്കാൻ. ഇനി നമുക്ക് ഡോർ കൂടി ഉണ്ടാക്കിയെടുക്കണം. അത് ഞാൻ ബാക്കിൽ തന്നെ ഈ ഡ്രമ്മിൻ്റെ ബാക്കിലാണ് ചെയ്യുന്നത്. ഇതുപോലെ ടൈൽസ് കട്ടർ വെച്ചിട്ട് അവിടെ നമുക്ക് ഒരു ഡോറിന് വലിപ്പത്തിനുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് ഇതന്നെ ഡോറാക്കി കൊടുക്കാം. ഇത് ഒരു വിജാഗിരിയൊക്കെ സെറ്റ് ചെയ്ത് അതുപോലെ ചെറിയൊരു ലോക്കൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ. അവിടെ സ്ക്രൂ വെച്ചിട്ട് തന്നെ ടൈറ്റാക്കി എടുത്താൽ മതി. നമ്മുടെ ബേഡ്സിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഒരു ഡോറ് കട്ട് ചെയ്ത ഒരു ഭാഗത്ത് ചെറിയ രീതിയിലൊരു മൂർച്ചയൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് കയ്യിന് തട്ടുന്നതിന് ഒരു ബീഡിങ് കിട്ടും. അത് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അതിപ്പോൾ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് വെക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താൻ വേണ്ടി പോകണം. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ലൈക്കും അതുപോലെ കമൻറ്റൊക്കെ ചെയ്തിട്ട് വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. പിന്നെ പുതിയ പുതിയ വീഡിയോസൊക്കെ ഈ ചാനലിൽ നിന്ന് ലഭിക്കാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൊക്കെ ഓണാക്കി വെക്കുക, നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് തുടർന്ന് ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് തന്നെ വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരു ബിഗ് താങ്ക്സ്.